ഹായ് ഓൾ, വെൽക്കം ടു ജിബി സായ്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയേക്കുന്നത് ആലപ്പുഴയിൽ ഹൗസ് ബോട്ടിങ്ങിന് വേണ്ടിയാണ്. ഇപ്പോൾ രാവിലെ 11 മണി തൊട്ട് നമ്മൾ ഹൗസ് ബോട്ടിങ് കയറി വൈകിട്ട് 5 മണി വരെ ഹൗസ് ബോട്ടിങ് യാത്രയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ആലപ്പുഴയിലെ കാഴ്ചകളൊക്കെ ഇന്ന് കാണാം. പുന്നമട കായലിൽ നിന്നും ആരംഭിച്ച് വേമ്പനാട് കായലിലെത്തി മുല്ലയ്ക്കൽ എന്ന സ്ഥലം ചുറ്റിയെത്തുന്ന യാത്രയാണ് ആലപ്പുഴയിലേത്. രാവിലെ 11 മണിക്ക് ചെക്ക് ഇൻ ചെയ്ത് 5 മണിയോടെ കഴിയുന്ന രീതിയിലാണ് പകൽ സമയത്ത് ബുക്കിംഗ്. വെൽക്കം ഡ്രിങ്കോട് കൂടിയാണ് യാത്ര തുടങ്ങുന്നത്. 2 ബെഡ്റൂമുള്ള ഹൗസ് ബോട്ടിൽ കിച്ചണും അപ്പർ ഡെക്ക് വ്യൂ ഏരിയയും ഉണ്ടായിരുന്നു. പാട്ടൊക്കെ കേട്ട് ഫാമിലിയായി അടിച്ചു പൊളിച്ചു പോകാൻ പറ്റിയ യാത്ര. ഉച്ചക്കത്തെ ഊണ് ബോട്ടിൽ തന്നെയാണ്. കരിമീൻ ഫ്രൈയും ചിക്കൻ കറിയും ഒക്കെയുള്ള നല്ല ഒന്നാന്തരം ഊണ്. പോകുന്ന വഴി കൊഞ്ചോ ഞണ്ടോ ഒക്കെ വാങ്ങിക്കൊടുത്താൽ ബോട്ടിലുള്ളവർ അത് കറിയും വെച്ച് തരുന്നതാണ്. വേറെ വഴിയാ പോന്നെ. നീ മാറി വഴി കണ്ട്. ഇത് ഈ കാലിന്റെ ഒരു 6000. നമ്മളത് അതിനപ്പുറത്ത് സെയിം ബ്ലോക്ക് റാണി ചിത്തിന്റെ മാർത്താണ്ടേക്ക് പാസ് ചെയ്ത് കേട്ടിട്ടുണ്ടോ കാലിന്റെ പേര്? ആ വരും, ഇപ്പൊ വരും.
ചേട്ടാ. താങ്ക് യു. എന്തോ ഇവിടെ എനിക്ക് സത്യം പറഞ്ഞ ചാടാൻ തോന്നുന്നുണ്ട്. നീയൊക്കെ എന്നെ കൊല്ലും. ഇല്ല. ഒയ്യോ എന്നാ കിടുവെന്നറിയോ? കിടു വഴിയുണ്ടോ ഇതിലേക്കൂടെ? ഇന്ന വഴി കൂടെ തിരിയാവുന്നേ. മറ്റേ ആ ബോട്ട് പോയുണ്ട്. അതേപോലെ ഇവരും ഇതിലേക്ക് വന്ന് ബോട്ടിലിരിക്കുമ്പോൾ തന്നെ സ്പീഡ് ബോട്ട് ട്രിപ്പിനും ഐസ്ക്രീം വിൽക്കാനുമൊക്കെയായി ആളുകൾ എത്തിത്തുടങ്ങും. വൈകിട്ട് പഴംപൊരിയും ചായയും ബോട്ടിൽ തന്നെ തരും. ഊണും ചായയും എല്ലാം ചേർത്ത് 5 മണിക്കൂറുള്ള യാത്രയ്ക്ക് 10 പേരുണ്ടായിരുന്ന ഞങ്ങൾക്ക് 10,000 രൂപയാണ് ചിലവായത്. സീസൺ അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഡേ ട്രിപ്പ് കൂടാതെ ഡേ നൈറ്റ് ട്രിപ്പും ഇവിടെയുണ്ട്. റേറ്റ് അറിയാനും ബുക്കിംഗിനുമായി ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ ബൈ.